ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഒരു മരുന്നാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ജലദോഷവും കഫക്കെട്ടും തൊണ്ടവേദനയും എന്നിവ ഒഴിവാക്കുന്നതിന്, നല്ല ആരോഗ്യം നിലനിർത്തുന്നതിനും ഈ മരുന്നിന് സാധിക്കുന്നു. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഇത് ഞാൻ അവതരിപ്പിക്കുന്നത്. വല്യമ്മച്ചിയിൽ നിന്നുള്ള ഒരു അറിവാണിത്. ഇതിനാവശ്യമായ സാധനങ്ങൾ നാരങ്ങ, ഇഞ്ചി, തേൻ എന്നിവയാണ്. ആരോഗ്യം വളരെ കുറഞ്ഞ ചിലവിൽ നൽകുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് നാരങ്ങ. ഇതിലെ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാണ് ഈ ഗുണം നൽകുന്നത്. ഛർദി, മനംപുരുട്ടൽ, തടി കുറയ്ക്കാൻ, ചർമ്മ സൗന്ദര്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനുമെല്ലാം നാരങ്ങ നല്ലതാണ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം BP നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വൈറ്റമിൻ സി പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും രോഗങ്ങൾ തടയുകയും ചെയ്യുന്നു. അടുത്തതായി ഇഞ്ചി. ഇഞ്ചിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ രോഗപ്രതിരോധ ശക്തി നൽകുന്നു. മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇഞ്ചി സഹായിക്കുന്നുണ്ട്. തലകറക്കം, ഛർദി, മൈഗ്രെയിൻ എന്നിവ കുറയ്ക്കുന്നതിനും ക്ഷീണമകറ്റി എനർജി നൽകുന്നതിനും നല്ലൊരു വേദന സംഹാരിയായും പ്രതിരോധ ശക്തി ശരീരത്തിന് വർദ്ധിപ്പിക്കുന്നതിനും ഇഞ്ചിയെ സാധിക്കുന്നു. ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. വയറ്റിലെ വേദനയും ഗ്യാസ് കെട്ടലും ഒഴിവാക്കുന്നു. ജോയിൻ്റ് പെയിനിന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. അടുത്തായി നമുക്ക് വേണ്ടതാണ് തേൻ. തേൻ ഒരു പകുതി ദഹിച്ച ആഹാരമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് പകർച്ചവ്യാധിയിൽ നിന്നും സംരക്ഷണം നൽകാൻ തേനിന് കഴിവുണ്ട്. വൈറ്റമിൻ B1, B2, B3, B5, B6, C എന്നിവ തേനിൽ അടങ്ങിയിട്ടുണ്ട്. കോപ്പറും അയഡിനും സിങ്കും ഒരു ചെറിയ അംശം തേനിൽ അടങ്ങിയിട്ടുണ്ട്. തേൻ ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ബാക്ടീരിയകളെയും സൂക്ഷ്മാണുക്കളെയും ചെറുക്കാൻ തേനിന് കഴിവുണ്ട്. അതിനാൽ തന്നെ നമ്മളിത് മുറിവിനും പൊള്ളലുകളിലും എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നിർജീവമായ ചർമ്മം നീക്കം ചെയ്യുന്നതിന് തേൻ സഹായിക്കുന്നു. ഈ മരുന്നുകൂട്ടിന് നല്ല രുചിയും നൽകുന്നു. അടുത്തായി നമ്മൾ നാരങ്ങ ഒരു വൃത്തിയുള്ള പാത്രത്തിലേക്ക് പിഴിയുക. കുരുവൊന്നും വീഴാതെ ശ്രദ്ധിക്കുക. പിന്നെ ഇഞ്ചി ഉരച്ച് വേണേൽ നമുക്കെടുക്കാം, അല്ല എങ്കിൽ മിക്സിയിലിട്ട് അടിച്ച് ഒരല്പം വെള്ളം ചേർത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇത് മൂന്നും കൂടെ ഒരു തേൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുക. അരിപ്പെടുത്ത് അത് അരിക്കുക. കാരണം കുരുവോ വല്ല തൊലിയോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. എന്നിട്ട് ഇത് നല്ല വൃത്തിയുള്ള സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഇളക്കുക. നന്നായി ഇളക്കുക. ഇത് മൂന്നും തമ്മിൽ ചേർന്നിരിക്കണം. ഇത് ഏത് പ്രായക്കാർക്കും ഇത് നൽകാവുന്നതാണ്. കൊച്ചുകുട്ടികൾക്കും പ്രായമുള്ളവർക്കും എല്ലാം നൽകാവുന്നതാണ്. ഇത് കഫക്കെട്ട് ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ ഒരു ടീസ്പൂൺ വീതം കൊടുത്താൽ മതി. അത് 15 മിനിറ്റ് തൊട്ട് അരമണിക്കൂർ ഇടവിട്ട് കൊടുക്കുക. അല്ല പ്രായമുള്ളവർക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെച്ച് 15 മിനിറ്റ് ഇടവിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിനും കഫക്കെട്ട് ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളിത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.